ഒരു ഓർഗനൈസേഷൻ അവരുടെ ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ് ബാലൻസ് ഷീറ്റ്. നമുക്ക് ബാലൻസ് ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള പ്രോബ്ലംസ് നോക്കാം. ഇല്ലസ്ട്രേഷൻ 1. The following balances were extracted from the books of Thomas as on 31st March 2018. നമുക്ക് തന്നിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പർച്ചേസസ് 75,000, റിട്ടേൺ ഇൻവേർഡ്സ് 2,000, ഓപ്പണിംഗ് സ്റ്റോക്ക് 10,000, ഫ്രൈറ്റ് ഇൻവേർഡ്സ് 4,000, വേജസ് 2,000, ഇൻവെസ്റ്റ്മെൻറ്റ്സ് 10,000, ബാങ്ക് ചാർജസ് 1,000, ലാൻഡ് 30,000, മെഷീനറി 30,000, ബിൽഡിംഗ് 25,000, ക്യാഷ് അറ്റ് ബാങ്ക് 18,000, ക്യാഷ് ഇൻ ഹാൻഡ് 4,000. Capital 60,000, creditors 30,000, sales 1,20,000, return outwards 1,000. ഇത്ര ഇൻഫോർമേഷൻസ് ആണ് നമുക്ക് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ളത്. അഡീഷണൽ ആയിട്ടുള്ള ഇൻഫോർമേഷൻ, ക്ലോസിംഗ് സ്റ്റോക്ക് 9,000, പ്രൊവൈഡ് ഡിപ്രീസിയേഷൻ അറ്റ് 10% ഓൺ മെഷീനറി, ഇൻട്രസ്റ്റ് അക്രൂഡ് ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് 2,000. അപ്പം ഇത്രയും വിവരങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മളോട് ഇത് ഉപയോഗിച്ചിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റുമാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാം. ആദ്യം ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് വരയ്ക്കുക. ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആസ് ഓൺ 31st March 2018. ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റിൽ 4 കോളാണുള്ളത്. ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഡെബിറ്റ് സൈഡിൽ പർട്ടിക്കുലേഴ്സിൻ്റെ കോളം എമൗണ്ടിൻ്റെ കോളും, ക്രെഡിറ്റ് സൈഡിൽ പർട്ടിക്കുലേഴ്സിൻ്റെ കോളും എമൗണ്ടുകളും. അപ്പോൾ ഡെബിറ്റ് സൈഡിൽ ആദ്യത്തെ ഐറ്റം ഓപ്പണിംഗ് സ്റ്റോക്ക് 10,000. രണ്ടാമത്തത് പർച്ചേസ് 75,000 ലെസ് റിട്ടേൺ ഔട്ട്വേർഡ്സ് 1,000. നമുക്ക് റിട്ടേൺസ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പർച്ചേസ് റിട്ടേൺസിൻ്റെ എമൗണ്ട് കുറച്ചിട്ട് പർച്ചേസിൻ്റെ വാല്യൂ ബാക്കിയുള്ളത് 74,000 ആണ്. ഫ്രൈറ്റ് ഇൻവേർഡ്സ് 4,000, വേജസ് 2,000, സെയിൽസിൻ്റെ എമൗണ്ട് 1,20,000, അതിൽ നിന്ന് റിട്ടേൺ 2,000 കുറച്ച് ബാക്കി 1,18,000 ആണുള്ളത്. ക്ലോസിംഗ് സ്റ്റോക്കിൻ്റെ വാല്യൂ 9,000. അപ്പം ഐറ്റംസ് ഒക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടോട്ടൽ കണ്ടുപിടിക്കുക. ആദ്യം ക്രെഡിറ്റ് സൈഡിൻ്റെ ടോട്ടൽ നോക്കുക. 1,18,000 പ്ലസ് 9,000 എത്രയാ? 1,27,000. ഡെബിറ്റ് സൈഡിൻ്റെ ടോട്ടൽ എത്രയാണ്? 10,000 പ്ലസ് 74,000 പ്ലസ് 4,000 പ്ലസ് 2,000 9,000 ആണ് ഡെബിറ്റ് സൈഡിൻ്റെ ടോട്ടൽ. അപ്പോൾ ക്രെഡിറ്റ് സൈഡിൻ്റെ ടോട്ടൽ 1,27,000, ഡെബിറ്റ് സൈഡിൻ്റെ ടോട്ടൽ 90,000. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? വലിയ സംഖ്യ എടുത്തിട്ട് ടോട്ടൽ ചെയ്യുക. 1,27,000 ടോട്ടൽ ചെയ്യുക. ഡിഫറൻസ് എമൗണ്ട് കണ്ടുപിടിച്ചിട്ട് ഗ്രോസ് പ്രോഫിറ്റ് എഴുതുക. 1,27,000ഉം 90,000 തമ്മിലുള്ള ഡിഫറൻസ് 37,000 ആണ് ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഐറ്റംസ് എഴുതാം. ആദ്യം ഗ്രോസ് പ്രോഫിറ്റ് 37,000, പിന്നെ ഡിപ്രീസിയേഷൻ ഓൺ മെഷീനറി 3,000, ബാങ്ക് ചാർജസ് 1,000, അക്രൂഡ് ഇൻട്രസ്റ്റ് ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് 2,000. ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ടോട്ടൽ ചെയ്യാം. 37,000 പ്ലസ് 2,000 39,000. ഡെബിറ്റ് സൈഡിലെ ടോട്ടലോ 3,000 പ്ലസ് 1,000 4,000 ആണ് ഡെബിറ്റ് സൈഡിലെ ടോട്ടൽ. അപ്പോൾ വലിയ സംഖ്യ 39,000 രണ്ട് സൈഡിലും ടോട്ടൽ ചെയ്ത് എഴുതുക. ഡിഫറൻസ് എമൗണ്ട് 39,000 മൈനസ് 4,000 35,000 ആണ് നമ്മൾ നെറ്റ് പ്രോഫിറ്റിൻ്റെ എമൗണ്ട്. അപ്പം നമ്മൾ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ചെയ്ത് കഴിഞ്ഞു. പ്രോഫിറ്റിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടിയത് 35,000 ആണ്. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാം. ബാലൻസ് ഷീറ്റിന് 4 കോളാണുള്ളത്. ഡെബിറ്റ് സൈഡിൽ പർട്ടിക്കുലേഴ്സ് കോളം എമൗണ്ട് കോളം, ക്രെഡിറ്റ് സൈഡിൽ പർട്ടിക്കുലേഴ്സ് കോളം എമൗണ്ട് കോളം. ഡെബിറ്റ് സൈഡിൽ നമ്മൾ ലാബിലിറ്റീസ് എഴുതും, ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ അസറ്റുകളാണ് എഴുതാം. ആദ്യം നമുക്ക് നമ്മുടെ അസറ്റുകൾ എഴുതാം. ബാലൻസ് ഷീറ്റ് ആസ് ഓൺ 31st March 2018. ലാൻഡ് 30,000, ബിൽഡിങ് 25,000, മെഷീനറിൻ്റെ വാല്യൂ 30,000. അതിന് നമുക്ക് ഡിപ്രീസിയേഷൻ കമ്പ്യൂട്ട് ചെയ്യാനുണ്ട്. 30,000 ഇൻറ്റു 10/100 ആണ്. അപ്പോൾ 30,000ൻ്റെ 10% എന്ന് പറഞ്ഞാൽ 3,000 ആണ് ഡിപ്രീസിയേഷൻ. 30,000 മൈനസ് 3,000 27,000 ആണ് മെഷീനറിൻ്റെ വാല്യൂ. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ 10,000 ആണ്. നമ്മളോട് അക്രൂഡ് ഇൻട്രസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് 10,000, ആഡ് അക്രൂഡ് ഇൻട്രസ്റ്റ് 2,000, ഇൻട്രസ്റ്റിൻ്റെ വാല്യൂ 12,000.
സ്റ്റോക്ക് ഇൻ ഹാൻഡ് 9,000, ക്യാഷ് അറ്റ് ബാങ്ക് 18,000, ക്യാഷ് ഇൻ ഹാൻഡ് 4,000. ക്രെഡിറ്റ് സൈഡിലെ ഐറ്റംസ് ക്യാപിറ്റൽ 60,000, അതിനോട് നമ്മൾ കമ്പ്യൂട്ട് ചെയ്തിട്ടുള്ള നെറ്റ് പ്രോഫിറ്റിൻ്റെ വാല്യൂ 35,000 ആഡ് ചെയ്യുക. അപ്പോൾ ക്യാപിറ്റലിൻ്റെ വാല്യൂ ടോട്ടൽ 95,000 ആവും. ക്രെഡിറ്റേഴ്സ് 30,000. അപ്പം നമുക്കിനി നമ്മുടെ ബാലൻസ് ഷീറ്റിനെ ടോട്ടൽ ചെയ്യാം. ബാലൻസ് ഷീറ്റിൻ്റെ ലാബിലിറ്റീസ് സൈഡിൻ്റെ ടോട്ടൽ 95,000 പ്ലസ് 30,000 1,25,000. അസറ്റ് സൈഡിൻ്റെ ടോട്ടൽ 30,000 പ്ലസ് 25,000 പ്ലസ് 27,000 പ്ലസ് 12,000 പ്ലസ് 9,000 പ്ലസ് 8,000 പ്ലസ് 4,000 1,25,000 ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഫസ്റ്റിലത്തെ പ്രോബ്ലം ഉള്ളത്. ഇനി നമുക്ക് സെക്കൻഡിലത്തെ പ്രോബ്ലം നോക്കാം. ഇല്ലസ്ട്രേഷൻ 2. Consider the following balances extracted from the book of Jane as on 31st December 2016. Prepare final accounts. നമുക്ക് കുറേ ഇൻഫോർമേഷൻസ് വന്നിട്ടുണ്ട്. ഇതുപയോഗിച്ചിട്ട് ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫൈനൽ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും കൂടെ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്തതാണ് ഫൈനൽ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയാം. നമുക്ക് തന്നിട്ടുള്ള ഐറ്റംസ് നോക്കാം. ക്യാപിറ്റൽ 20,000, ഡെപ്റ്റേഴ്സ് 8,000, ക്രെഡിറ്റേഴ്സ് 10,500, പർച്ചേസസ് 60,000, സെയിൽസ് 80,000, ഇൻകം ടാക്സ് ഓഫ് ജെയിൻ പെയ്ഡ് 500, ഓപ്പണിംഗ് സ്റ്റോക്ക് 12,000, ഓഫീസ് സാലറി 6,600, എസ്റ്റാബ്ലിഷ്മെൻറ്റ് എക്സ്പെൻസസ് 4,500, സെല്ലിംഗ് എക്സ്പെൻസസ് 2,300, ഫർണിച്ചർ 10,000, ക്യാഷ് അറ്റ് ബാങ്ക് 2,400, മിസ്സലേനിയസ് റെസിപ്റ്റ് 600, ഡ്രോയിങ്സ് 4,800. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ളത്. അഡീഷണൽ ഇൻഫർമേഷനാണ് സാലറീസ് ഔട്ട്സ്റ്റാൻഡിംഗ് ഫോർ ഡിസംബർ 2016 എമൗണ്ടഡ് ടു ₹600. രണ്ടാമത്തത് പ്രൊവൈഡ് ഡിപ്രീസിയേഷൻ ഓൺ ഫർണിച്ചർ 10% പെർ annum. മൂന്നാമത്തത് പ്രൊവൈഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഫോർ ദ ഇയർ 5% പെർ annum. നാലാമത്തത് സ്റ്റോക്ക് ഓൺ 31st December 2080 ₹14,000. അപ്പം നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യാനുണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ നോക്കേണ്ടത് എന്താ? നമ്മൾ ഐറ്റംസിനെ രണ്ടാക്കി തിരിക്കണം. ഇൻകവും എക്സ്പെൻസും അതുപോലെ അസറ്റും ലാബിലിറ്റിയും. ഇൻകവും എക്സ്പെൻസും നമ്മൾ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യും. അസറ്റും ലാബിലിറ്റിയും നമ്മൾ ബാലൻസ് ഷീറ്റിൽ റെക്കോർഡ് ചെയ്യും. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കാം. ആദ്യത്തേത് സാലറി ഔട്ട്സ്റ്റാൻഡിംഗ് ഫോർ ഡിസംബർ 2016 എമൗണ്ടഡ് ടു ₹600. ഔട്ട്സ്റ്റാൻഡിംഗ് സാലറി ആണ്. ഔട്ട്സ്റ്റാൻഡിംഗ് സാലറി നമ്മൾ എന്താ ചെയ്യുക? ഔട്ട്സ്റ്റാൻഡിംഗ് സാലറി നമ്മൾ സാലറീൻ്റെ എമൗണ്ടിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ആഡ് ഔട്ട്സ്റ്റാൻഡിംഗ് 600 എന്ന് പറഞ്ഞിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതേണ്ട ഐറ്റമാണ്. രണ്ടാമത്തത് പ്രൊവൈഡ് ഡിപ്രീസിയേഷൻ ഓൺ ഫർണിച്ചർ 10% പെർ annum. അപ്പോൾ ആദ്യം ഫർണിച്ചറിൻ്റെ മേലെ 10% ഡിപ്രീസിയേഷൻ കമ്പ്യൂട്ട് ചെയ്യുക. ഫർണിച്ചറിൻ്റെ വാല്യൂ 10,000 ആണ്. 10,000ൻ്റെ 10% എന്ന് പറഞ്ഞാൽ 1,000. അപ്പം നമ്മൾ ബാലൻസ് ഷീറ്റിൽ ഫർണിച്ചർ എഴുതുന്ന സമയത്ത് ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ₹1,000 റെഡ്യൂസ് ചെയ്യണം. അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എക്സ്പെൻസസ് ആയിട്ട് ഡിപ്രീസിയേഷൻ ₹1,000 കാണിക്കണം. മൂന്നാമത്തെ ഐറ്റം പ്രൊവൈഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഫോർ ദ ഇയർ എൻഡഡ് 5% പെർ annum. ക്യാപിറ്റലിൻ്റെ മേലെ 5% ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ക്യാപിറ്റലിൻ്റെ എമൗണ്ട് 20,000. 20,000 × 5/100 എന്ന് വെച്ചാൽ നമ്മൾ ₹1,000 ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലായിട്ട് ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എക്സ്പെൻസുകളുടെ കൂടെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ 1,000 കാണിക്കുക. അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ലാബിലിറ്റി സൈഡിൽ ക്യാപിറ്റലിനോട് ആഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ₹1,000 കാണിക്കുക. പിന്നെ നാലാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സ്റ്റോക്കാണ്. 40,000 ട്രേഡിംഗ് അക്കൗണ്ടിൽ നമ്മൾ ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ 40,000 എഴുതും. അതുപോലെ ബാലൻസ് ഷീറ്റിൽ അസറ്റുകളുടെ കൂടെ 40,000 കാണിക്കും. ഇനി നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യാം. ആദ്യം ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് വരയ്ക്കാം. എന്നിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് അതിലേക്ക് എടുത്തെഴുതാം. ആദ്യത്തെ ഐറ്റം ഓപ്പണിംഗ് സ്റ്റോക്ക് 12,000. രണ്ടാമത്തത് പർച്ചേസസ് 60,000. ക്രെഡിറ്റ് സൈഡിൽ ബൈ സെയിൽസ് 80,000, ബൈ ക്ലോസിംഗ് സ്റ്റോക്ക് 40,000.
ഇനി നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ടിന് ടോട്ടൽ ചെയ്യാം. 80,000 പ്ലസ് 40,000 94,000 ആണ് നമ്മളെ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ടോട്ടൽ. നമ്മളെ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും തമ്മിലുള്ള ഡിഫറൻസ് 22,000 ആണ് ഗ്രോസ് പ്രോഫിറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആദ്യം ഗ്രോസ് പ്രോഫിറ്റ് എഴുതുക. ഗ്രോസ് പ്രോഫിറ്റ് 22,000. അതിൻ്റെ കൂടെ നമുക്ക് വേറെ മിസ്സലേനിയസ് ആയിട്ടുള്ള റിസിപ്റ്റ് 600 എമൗണ്ട് എഴുതുക. ഡെബിറ്റ് സൈഡിൽ ഓഫീസ് സാലറി 6,600, അതിനോട് ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ് 600, ടോട്ടൽ 7,200. എസ്റ്റാബ്ലിഷ്മെൻറ്റ് എക്സ്പെൻസസ് 4,500 ആണ്. സെല്ലിംഗ് എക്സ്പെൻസസ് 2,300 ആണ്. ഡിപ്രീസിയേഷൻ്റെ വാല്യൂ നമ്മൾ 10,000 ഇൻറ്റു 10/100 1,000 റുപ്പീസ് ആണ്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ 20,000 ഇൻറ്റു 5/100 1,000 റുപ്പീസ് ആണ്. ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന് ടോട്ടൽ ചെയ്യാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ടോട്ടൽ 22,000 പ്ലസ് 600 22,600 ആണ്. അതിൽ നിന്ന് ഡെബിറ്റ് സൈഡിലെ ഐറ്റംസ് കുറച്ച് നമുക്ക് ഡിഫറൻസ് എമൗണ്ട് കിട്ടുക 6,600. അപ്പം നമ്മുടെ നെറ്റ് പ്രോഫിറ്റിൻ്റെ വാല്യൂ 6,600. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാം. ബാലൻസ് ഷീറ്റിൽ നമ്മൾ അസറ്റും ലാബിലിറ്റീസും എടുത്ത് എഴുതാം. ആദ്യം നമുക്ക് അസറ്റ് സൈഡിലുള്ള ഐറ്റംസ് എഴുതാം. ഫർണിച്ചർ 10,000. ഫർണിച്ചറിന് ഡിപ്രീസിയേഷൻ്റെ വാല്യൂ 1,000 കുറച്ച് ബാക്കി 9,000 ആണ് ഉണ്ടാവുക. സ്റ്റോക്ക് ഇൻ ട്രേഡ് 14,000. ഡെപ്റ്റേഴ്സ് 8,000. ക്യാഷ് അറ്റ് ബാങ്ക് 2,400. ലാബിലിറ്റി സൈഡിൽ ആദ്യത്തെ ഐറ്റം ക്യാപിറ്റൽ 20,000. അതിനോട് നമ്മൾ കമ്പ്യൂട്ട് ചെയ്ത നെറ്റ് പ്രോഫിറ്റ് 6,600 ആഡ് ചെയ്യുക. ആഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ 1,000. ടോട്ടൽ ക്യാപിറ്റലിൻ്റെ വാല്യൂ 27,600. ലെസ് ഡ്രോയിങ്സ് 4,800. ലെസ് ഇൻകം ടാക്സ് പെയ്ഡ് 500. ഇൻകം ടാക്സ് പെയ്ഡ് നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാല്യൂ നമ്മൾ ഡിഡക്റ്റ് ചെയ്യണം. അത് ഡ്രോയിങ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഡ്രോയിങ്സിൻ്റെ വാല്യൂ 4,800ഉം ഇൻകം ടാക്സ് പെയ്ഡ് 500ഉം കൂടെ കുറച്ചാൽ മൊത്തം നമ്മൾ 5,300 കുറയ്ക്കും. അപ്പം നമ്മുടെ ക്യാപിറ്റലിൽ ബാക്കിയുള്ളത് 22,300 ആണ്. ക്രെഡിറ്റേഴ്സിൻ്റെ വാല്യൂ 10,500. ഓഫീസ് സാലറീസ് ഔട്ട്സ്റ്റാൻഡിങ് 600. ഇനി നമ്മൾ എന്താ ചെയ്യുക? ബാലൻസ് ഷീറ്റിനെ ടോട്ടൽ ചെയ്യുക. ബാലൻസ് ഷീറ്റിൻ്റെ ടോട്ടൽ 33,400 ആണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുക. ആദ്യം നമ്മൾ എക്സ്പെൻസിനും ഇൻകത്തിനും സെപ്പറേറ്റ് ചെയ്യുക. അസറ്റിനും ലാബിലിറ്റീനും സെപ്പറേറ്റ് ചെയ്യുക. എക്സ്പെൻസിനും ഇൻകത്തിനും സെപ്പറേറ്റ് ചെയ്തതിൽ ഡയറക്റ്റ് എക്സ്പെൻസസും ഡയറക്റ്റ് ഇൻകം ട്രേഡിംഗ് അക്കൗണ്ടിലും ഇൻഡയറക്റ്റ് എക്സ്പെൻസസും ഇൻഡയറക്റ്റ് ഇൻകം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലും ചാർജ് ചെയ്യുക. ബാലൻസ് ഷീറ്റിൽ അസറ്റും ലാബിലിറ്റീസും ആണ് നമ്മൾ എഴുതുക. ഇത്രയാണ് നമുക്ക് മൊത്തത്തിൽ ഫൈനൽ അക്കൗണ്ട്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കാനുള്ളത്. ഫൈനൽ അക്കൗണ്ട്സ് വിത്ത് അഡ്ജസ്റ്റ്മെൻറ്റ്സ്. നമ്മൾ ഈ ഒരു PDF കണ്ടിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള പ്രോബ്ലമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ പ്രോബ്ലം, പ്രിപ്പയർ ട്രേഡിംഗ് അക്കൗണ്ട് ഫ്രം ദ ഫോളോയിങ് ലെഡ്ജർ ബാലൻസസ് പ്രസൻറ്റഡ് ബൈ പി സെൻ ആസ് ഓൺ 31st March 2016. നമ്മളൊരു ട്രേഡിംഗ് അക്കൗണ്ട് മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. തന്നിട്ടുള്ള ഇൻഫോർമേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റോക്ക് 1 for 2015 10,000. Purchases 1,60,000. Wages 30,000. Carriage inward 10,000. Freight inward 8,000. Sales 3 lakh. Return inwards 16,000. Return outwards 10,000. Gas and fuel 8,000. ഇത്രയും ഇൻഫോർമേഷൻസ് ആണ് നമുക്ക് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് അഡീഷണൽ ഇൻഫോർമേഷൻ നോക്കാം. അഡീഷണൽ ഇൻഫോർമേഷൻ 3 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, സ്റ്റോക്ക് ഓൺ 31st March 2016 20,000. ക്ലോസിംഗ് സ്റ്റോക്കാണ്. ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് എടുക്കുക. രണ്ടാമത്തത്, ഔട്ട്സ്റ്റാൻഡിംഗ് വേജസ് എമൗണ്ടഡ് ടു ₹4,000. ഔട്ട്സ്റ്റാൻഡിംഗ് വേജസ് നമ്മൾ വേജസിൻ്റെ എമൗണ്ടിൽ ആഡ് ചെയ്യുകയാണ് ചെയ്യുക. വേജസിൻ്റെ വാല്യൂ 30,000. അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞിട്ട് 4,000 എഴുതും. മൂന്നാമത്തത്, ഗ്യാസ് ആൻഡ് ഫ്യൂവൽ വാസ് പെയ്ഡ് ഇൻ അഡ്വാൻസ് ₹1,000. നമ്മൾ മുൻകൂട്ടി പേ ചെയ്തിട്ടുള്ള എക്സ്പെൻസ്, പ്രീപെയ്ഡ് എക്സ്പെൻസ് ആണ് ഗ്യാസ് ആൻഡ് ഫ്യൂവൽ 1,000. അപ്പോൾ ഗ്യാസ് ആൻഡ് ഫ്യൂവൽ 8,000 നമ്മൾ ലെസ് പെയ്ഡ് ഇൻ അഡ്വാൻസ് 1,000 റെഡ്യൂസ് ചെയ്യണം. ഇനി നമുക്ക് ഈ ഇൻഫോർമേഷനെ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റിലേക്ക് മാറ്റാം.
ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് വരയ്ക്കുക. 4 കോളുള്ള ഫോർമാറ്റ്. ഡെബിറ്റ് സൈഡിൽ പെർട്ടിക്കുലേഴ്സും എമൗണ്ടും, ക്രെഡിറ്റ് സൈഡിൽ പെർട്ടിക്കുലേഴ്സും എമൗണ്ടും. ആദ്യത്തെ ഐറ്റം ടു ഓപ്പണിംഗ് സ്റ്റോക്ക് 10,000. രണ്ടാമത്തത് ടു പർച്ചേസസ് 1,60,000. അതിൽ നിന്ന് റിട്ടേൺസ് 10,000 കുറയ്ക്കുക. അപ്പോൾ 1,50,000 കിട്ടും. മൂന്നാമത്തത് വേജസ് 30,000. വേജസിനോട് ഔട്ട്സ്റ്റാൻഡിങ് ആഡ് ചെയ്യുക 4,000. അപ്പം 34,000 കിട്ടും. പിന്നെ ടു ക്യാരേജ് ഇൻവേർഡ് 10,000. ടു ഫ്രൈറ്റ് ഇൻവേർഡ് 8,000. ടു ഗ്യാസ് ആൻഡ് ഫ്യൂൽ 8,000. അതിൽ നിന്ന് പ്രീപെയ്ഡ് 1,000 കുറച്ച് 7,000 കിട്ടും. ക്രെഡിറ്റ് സൈഡിൽ ബൈ സെയിൽസ് 3 lakh. സെയിൽസിൽ നിന്ന് റിട്ടേൺസ് കുറയ്ക്കുക 16,000. അപ്പോൾ സെയിൽസിൻ്റെ ബാലൻസ് 2,84,000. ക്ലോസിംഗ് സ്റ്റോക്ക് 20,000. ഇനി നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ടിനെ ടോട്ടൽ ചെയ്യാം. 2,84,000 പ്ലസ് 20,000 3,04,000 ആണ് ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ടോട്ടൽ. നമുക്ക് ഡിഫറൻസ് എമൗണ്ട് കണ്ടുപിടിക്കുന്ന സമയത്ത് ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും തമ്മിലുള്ള ഡിഫറൻസ് എമൗണ്ട് 85,000 ആണ്. 85,000 ആണ് ഗ്രോസ് പ്രോഫിറ്റ്. അപ്പം ഇതാണ് ഫസ്റ്റത്തെ ഇല്ലസ്ട്രേഷൻ. ട്രേഡിംഗ് അക്കൗണ്ട് കാണാൻ മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് കമ്പ്യൂട്ട് ചെയ്തിട്ട് ഗ്രോസ് പ്രോഫിറ്റ് എത്രയാണെന്നുള്ളത് കമ്പ്യൂട്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ഇല്ലസ്ട്രേഷൻ നോക്കാം. ഫ്രം ദ ഫോളോയിങ് പർട്ടിക്കുലേഴ്സ് പ്രസൻറ്റഡ് ബൈ തിലക് ഫോർ ദ ഇയർ എൻഡഡ് 31st March 2017 പ്രിപ്പയർ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ ഇൻഫർമേഷനാണ് തന്നത് നോക്കാം. ഗ്രോസ് പ്രോഫിറ്റ് 1 lakh, റെൻറ്റ് പെയ്ഡ് 22,000, സാലറീസ് 10,000, കമ്മീഷൻ ക്രെഡിറ്റ് ആണ്, അതായത് ഇൻകം ആണ് 12,000, ഡിസ്കൗണ്ട് റിസീവ്ഡ് 2,000 ഇൻകം ആണ്, ഇൻഷുറൻസ് പ്രീമിയം പെയ്ഡ് 8,000, ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഇൻകം ആണ് 6,000, ബാഡ് ഡെപ്റ്റ് 2,000, പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ് 1 for 2016, ഓപ്പണിംഗ് പ്രൊവിഷൻ ആണ് 4,000, സൺട്രി ഡെപ്റ്റേഴ്സ് 40,000, ബിൽഡിങ് 80,000. ഇത്രയും ഇൻഫോർമേഷനാണ് നമുക്ക് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ളത്. അഡീഷണൽ ഇൻഫർമേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഔട്ട്സ്റ്റാൻഡിങ് സാലറി എമൗണ്ടഡ് ടു ₹4,000. ഔട്ട്സ്റ്റാൻഡിങ് സാലറി നമ്മൾ എന്താ ചെയ്യുക? നമ്മളെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ സാലറിനോട് ആഡ് ചെയ്യും. ആഡ് ഔട്ട്സ്റ്റാൻഡിങ് 4,000. രണ്ടാമത്തത് റെൻറ്റ് പെയ്ഡ് ഫോർ 11 months. റെൻറ്റ് പേ ചെയ്തിട്ടുണ്ട് 22,000. അത് 11 monthsലേക്കുള്ളതാണ്. അപ്പം നമ്മൾ ഒരു കൊല്ലത്ത് 12 month അല്ലേ ഉള്ളത്, 12ാമത്തെ മാസത്തെ നമ്മൾ പേ ചെയ്യണം. ആ ഒരു എക്സ്പെൻസ് എന്താണ്? ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് ആണ്. നമ്മൾ റെൻറ്റിൻ്റെ എമൗണ്ട് കമ്പ്യൂട്ട് ചെയ്യണം. 22,000 എന്ന് പറയുന്നത് 11 monthsലേക്കുള്ള പേയ്മെൻറ്റാണ്. അപ്പോൾ ഒരു മന്തിലേക്ക് എത്ര ആയിരിക്കും വരിക? 22,000 ഡിവൈഡഡ് ബൈ 11. അപ്പം 2,000 ആണ് ഒരു മന്തിലേക്കുള്ള പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 12th monthലെ പേയ്മെൻറ്റ് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. നമ്മൾ റെൻറ്റ് പെയ്ഡ് 22,000നോട് ആഡ് ഔട്ട്സ്റ്റാൻഡിങ് 2,000 ചെയ്യണം. മൂന്നാമത്തത് ഇൻട്രസ്റ്റ് ഡ്യൂ ബട്ട് നോട്ട് റിസീവ്ഡ് എമൗണ്ടഡ് ടു ₹2,000. ഇൻട്രസ്റ്റ് ഡ്യൂ ആണ് ബട്ട് നോട്ട് റിസീവ്ഡ്. ഡ്യൂ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള എമൗണ്ട് ആണ്. അപ്പം നമ്മളത് ആഡ് ചെയ്യണം. ഇൻകത്തിൻ്റെ സൈഡിൽ ഇൻട്രസ്റ്റിൻ്റെ കൂടെ ആഡ് അക്രൂഡ് എന്ന് പറഞ്ഞിട്ട് 2,000 എഴുതണം. നാലാമത്തെ എന്താ? പ്രീപെയ്ഡ് ഇൻഷുറൻസ് എമൗണ്ടഡ് ടു 2,000. പ്രീപെയ്ഡ് എക്സ്പെൻസ് നമ്മൾ എന്ത് ചെയ്യണം? ഡിഡക്റ്റ് ചെയ്യണം. ഇൻഷുറൻസിൻ്റെ എമൗണ്ട് 8,000 2,000 ഡിഡക്റ്റ് ചെയ്യണം. അഞ്ചാമത്തത് ഡിപ്രീസിയേറ്റ് ബിൽഡിംഗ് ബൈ 10%. ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യുക. ബിൽഡിങ്ങിൻ്റെ വാല്യൂ 80,000. 10% ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ 8,000 ഡിപ്രീസിയേഷൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ചാർജ് ചെയ്യണം. ആറാമത്തത് എന്താ? ഫർദർ ബാഡ് ഡെപ്റ്റ് എമൗണ്ടഡ് ടു ₹3,000. നമ്മോട് ഫർദർ ബാഡ് ഡെപ്റ്റ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ബാഡ് ഡെപ്റ്റ് 2,000ൻ്റെ കൂടെ ആഡ് ഫർദർ ബാഡ് ഡെപ്റ്റ് 3,000 ആൻഡ് മേക്ക് എ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ് 5% ഓൺ സൺട്രി ഡെപ്റ്റേഴ്സ്. സൺട്രി ഡെപ്റ്റേഴ്സിൻ്റെ മേലെ 5% പ്രൊവിഷൻ കമ്പ്യൂട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൺട്രി ഡെപ്റ്റേഴ്സിൻ്റെ വാല്യൂ 40,000 എന്ന് ഫർദർ ബാഡ് ഡെപ്റ്റ് 3,000 കുറയ്ക്കുക. അപ്പോൾ 37,000 കിട്ടും. 37,000ൻ്റെ 5% ആണ് പ്രൊവിഷൻ. 37,000ൻ്റെ 5% എന്ന് വെച്ചാൽ 8,850. 1,850 ആണ് നമ്മുടെ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റത്തെ അഡ്ജസ്റ്റ്മെൻറ്റ്
കമ്മീഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് എമൗണ്ടഡ് ടു ₹2,000. കമ്മീഷൻ്റെ എമൗണ്ട് 2,000 ആണ്. അത് റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആണ്. റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ എന്ത് ചെയ്യണം? ഡിഡക്റ്റ് ചെയ്യണം. 12,000 2,000 കുറച്ചിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇത്രയും ഇൻഫോർമേഷൻ നമുക്കിനി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റിലേക്ക് മാറ്റാം. ആദ്യം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് വരയ്ക്കുക, എന്നിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് എഴുതുക. ആദ്യത്തെ ഐറ്റം ടു റെൻറ്റ് 22,000, ആഡ് ഔട്ട്സ്റ്റാൻഡിങ് 2,000. നമ്മൾ പറഞ്ഞു 22,000 ഓൾറെഡി തന്നിട്ടുണ്ട്. അത് 11 മന്ത്സിലേക്കുള്ള റെൻ്റാണ്. അപ്പോൾ ഒരു മന്തിലേക്കുള്ള റെൻ്റ് എത്രയാണ്? 2,000. ഒരു കൊല്ലം 12 മാസമുണ്ട്. 11 മാസത്തേക്ക് ഇവർ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ 12ാമത്തെ മാസം എന്താ? ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അതാണ് ആഡ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞിട്ട് 22,000 ഇൻറ്റു 1/11 നമ്മൾ 2,000 കമ്പ്യൂട്ട് ചെയ്തത്. അപ്പോൾ റെൻറ്റിൻ്റെ ടോട്ടൽ വാല്യൂ 24,000. സാലറീസ് 10,000, ആഡ് ഔട്ട്സ്റ്റാൻഡിങ് 4,000, ടോട്ടൽ 14,000. ഇൻഷുറൻസ് പ്രീമിയം 8,000, അതിൽ നിന്ന് ലെസ് പ്രീപെയ്ഡ് ഇൻഷുറൻസ് 2,000, ടോട്ടൽ 6,000. പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റിൻ്റെ കാര്യത്തിൽ ക്ലോസിംഗ് ബാഡ് ഡെപ്റ്റ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്തു 1,900. അതിനോട് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ള ബാഡ് ഡെപ്റ്റിൻ്റെ എമൗണ്ട് 2,000 ആഡ് ചെയ്യുക. ഫർദർ ബാഡ് ഡെപ്റ്റ് 3,000 ആഡ് ചെയ്യുക. ടോട്ടൽ എത്രയാ? 6,900 കിട്ടും. അതിൽ നിന്ന് നമ്മൾ ഓപ്പണിംഗ് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ്, നമ്മുടെ ട്രയൽ ബാലൻസിൻ്റെ ഉള്ളിൽ തന്നിട്ടുള്ള പ്രൊവിഷനാണ് ഓപ്പണിംഗ് പ്രൊവിഷൻ. ഓപ്പണിംഗ് പ്രൊവിഷൻ നമ്മൾ ഡിഡക്റ്റ് ചെയ്യണം. ഓപ്പണിംഗ് പ്രൊവിഷൻ ഇതാ ട്രയൽ ബാലൻസിൻ്റെ ഉള്ളിൽ തന്ന 1/4/2016 എന്ന് പറഞ്ഞ പ്രൊവിഷനിൽ ഇതാണ് ആ എമൗണ്ട്. ഈ എമൗണ്ട് നമ്മൾ പ്രൊവിഷൻ്റെ വാല്യൂന്ന് ഡിഡക്റ്റ് ചെയ്യണം. അപ്പോൾ 6,900 4,000 ഡിഡക്റ്റ് ചെയ്താൽ 2,900. അപ്പം എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ് ആകെ ബാക്കിയുള്ളത് 2,900 ആണ്. പിന്നെ ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യുക 80,000 10%, 8,000. ക്രെഡിറ്റ് സൈഡിലോ ഗ്രോസ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട് 1 lakh. കമ്മീഷൻ 12,000 ലെസ് റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 2,000 കുറച്ച് ബാക്കി 10,000. ഡിസ്കൗണ്ട് 2,000. ഇൻട്രസ്റ്റ് റിസീവ്ഡ് 6,000, അതിനോട് ആഡ് അക്രൂഡ് 2,000 കൂട്ടിയാൽ മൊത്തം 8,000 ഉണ്ടാവും. അപ്പം നമുക്കിനി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ടോട്ടൽ ചെയ്യാം. ടോട്ടൽ ചെയ്യുന്ന സമയത്ത് ക്രെഡിറ്റ് സൈഡിൽ 1 lakh പ്ലസ് 10,000 പ്ലസ് 2,000 പ്ലസ് 8,000 1,20,000 ആണ് നമുക്ക് ടോട്ടൽ കിട്ടുക. ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും തമ്മിലുള്ള ഡിഫറൻസ് എമൗണ്ട് 65,100 ആണ്. അപ്പോൾ 65,100 ആണ് നെറ്റ് പ്രോഫിറ്റിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മളോട് കമ്പ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കമ്പ്യൂട്ടേഷനൊക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് നോട്ടായിട്ട് താഴത്ത് തന്നെ വൃത്തിക്ക് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് 6ാമത്തെ ഇല്ലസ്ട്രേഷൻ നോക്കാം. ഫ്രം ദ ഫോളോയിങ് പർട്ടിക്കുലേഴ്സ് പ്രിപ്പയർ ദ ബാലൻസ് ഷീറ്റ് ഓഫ് മധു ഫോർ ദ ഇയർ എൻഡഡ് 31st March 2018. മധുവിൻ്റെ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് തന്നിട്ടുള്ള ഇൻഫോർമേഷൻസ് എന്തൊക്കെയാണ്? ക്യാപിറ്റൽ 2 lakh, ഡ്രോയിങ്സ് 40,000, ക്യാഷ് ഇൻ ഹാൻഡ് 15,000, ലോൺ ഫ്രം ബാങ്ക് 40,000, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് 20,000, ഇൻവെസ്റ്റ്മെൻറ്റ്സ് 20,000, ബിൽ റിസീവബിൾ 10,000, സൺട്രി ക്രെഡിറ്റേഴ്സ് 40,000, ബിൽ പേയബിൾ 20,000, ഗുഡ്വിൽ 60,000, സൺട്രി ഡെപ്റ്റേഴ്സ് 80,000, ലാൻഡ് ആൻഡ് ബിൽഡിംഗ് 50,000, വെഹിക്കിൾസ് 80,000, ക്യാഷ് അറ്റ് ബാങ്ക് 25,000. ഇത്രയും ഇൻഫോർമേഷനാണ് നമുക്ക് ട്രയൽ ബാലൻസ് തന്നിട്ടുള്ളത്. അഡീഷണൽ ആയിട്ട് തന്നിട്ടുള്ള ഇൻഫോർമേഷൻസ് നോക്കാം. The following adjustments were made at the time of preparing final accounts. ഒന്നാമത്തത് ഔട്ട്സ്റ്റാൻഡിങ് ലയബിലിറ്റീസ്. സാലറി ഔട്ട്സ്റ്റാൻഡിങ് ആണ് 10,000. സാലറി ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ എന്ത് ചെയ്യണം? സാലറിൻ്റെ എമൗണ്ടിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന എമൗണ്ടാണ് സാലറി ഔട്ട്സ്റ്റാൻഡിങ് 10,000. വേജസ് 20,000, അതും നമ്മൾ വേജസിൻ്റെ കൂടെ ആഡ് ചെയ്യും. ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് 3,000 ആഡ് ചെയ്യേണ്ട എമൗണ്ടാണ്. ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ 6,000. ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ലയബിലിറ്റീസൊക്കെ നമ്മൾ ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റീസ് സൈഡിലാണ് കാണിക്കുക. രണ്ടാമത്തത് പ്രൊവൈഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ 10% പെർ annum. ക്യാപിറ്റലിൻ്റെ മേലെ 10% കമ്പ്യൂട്ട് ചെയ്യുക. ക്യാപിറ്റലിൻ്റെ 10% എന്താ?
2 lakh ഇൻറ്റു 10/100 20,000 ആണ് 10% എന്ന് പറയുന്നത്. ആ എമൗണ്ട് നമ്മൾ ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ് കാണിക്കണം. മൂന്നാമത്തത് ബാഡ് ഡെപ്റ്റ്സ് amounted to rupees 10,000 and make a provision for bad debts 10% on sundry debtors. ബാഡ് ഡെപ്റ്റ് 10,000 ചാർജ് ചെയ്യുക, അതുപോലെ പ്രൊവിഷൻ ചാർജ് ചെയ്യുക 10% ഓൺ സൺട്രി ഡെപ്റ്റേഴ്സ്. ഇപ്പോൾ സൺട്രി ഡെപ്റ്റേഴ്സിൻ്റെ മേലെ 80,000 മേലെ നമ്മളൊരു 10% പ്രൊവിഷൻ ചാർജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ക്ലോസിംഗ് സ്റ്റോക്ക് amounted to 1,20,000. ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലും ബാലൻസ് ഷീറ്റിൽ കറണ്ട് അസറ്റായിട്ടാണ് കാണിക്കുക. ഡിപ്രീസിയേറ്റ് വെഹിക്കിൾ 10%, അപ്പം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യും. അതുപോലെ അസറ്റ് എഴുതുന്ന സമയത്ത് വെഹിക്കിളിന് ലെസ് ഡിപ്രീസിയേഷനിൽ വന്നിട്ട് 10% കാണിക്കും. വെഹിക്കിളിൻ്റെ വാല്യൂ 80,000, 80,000 10% എന്ന് പറഞ്ഞാൽ 8,000. Net profit for the year amounted to 96,000 after considering all the above adjustments. നമുക്ക് നെറ്റ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട് 96,000. നമ്മളോട് വെറും ബാലൻസ് ഷീറ്റ് മാത്രമാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ബാലൻസ് ഷീറ്റിൻ്റെ ഫോർമാറ്റ് വരയ്ക്കാം. ആദ്യം ബാലൻസ് ഷീറ്റിൻ്റെ ഫോർമാറ്റ് വരയ്ക്കുക. ക്രെഡിറ്റ് സൈഡിലെ ലാബിലിറ്റീസും ഡെബിറ്റ് സൈഡിൽ അസറ്റ്സുമാണ് നമ്മൾ എഴുതുക. ആദ്യം നമുക്ക് അസറ്റ് സൈഡിലുള്ള കാര്യങ്ങൾ എഴുതാം. ഗുഡ്വിൽ തന്നിട്ടുണ്ട് 60,000, അത് റെക്കോർഡ് ചെയ്യുക. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് തന്നിട്ടുണ്ട് 50,000, അത് റെക്കോർഡ് ചെയ്യുക. വെഹിക്കിൾ 80,000, അതിൽ നിന്ന് ഡിപ്രീസിയേഷൻ 8,000 കുറയ്ക്കുക, ബാക്കി 72,000 ആണ് ഉണ്ടാവുക. ഇൻവെസ്റ്റ്മെൻറ്റ് 20,000, സ്റ്റോക്ക് ഇൻ ട്രേഡ് 1,20,000, സൺട്രി ഡെപ്റ്റേഴ്സ് 80,000, അതിന് ലെസ് ബാഡ് ഡെപ്റ്റ് 10,000 കുറയ്ക്കുക, അപ്പോൾ 70,000 കിട്ടും. 70,000 മേലാണ് നമ്മൾ പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെപ്റ്റ്സ് 10% ചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ 70,000 ഇൻറ്റു 10/100 7,000 പ്രൊവിഷൻ ചാർജ് ചെയ്യുക. അപ്പോൾ സൺട്രി ഡെപ്റ്റേഴ്സിൻ്റെ വാല്യൂ ബാക്കി എത്ര ഉണ്ടാവുക? സൺട്രി ഡെപ്റ്റേഴ്സ് 80,000, 10,000 7,000 കുറച്ചാൽ ബാക്കി 63,000 ആണ് ബാലൻസ് ഉണ്ടാവുക. ബിൽ റിസീവബിൾ 10,000, ക്യാഷ് അറ്റ് ബാങ്ക് 25,000, ക്യാഷ് ഇൻ ഹാൻഡ് 50,000. ഇത്രയും ഐറ്റംസാണ് അസറ്റ് സൈഡിൽ വരുന്നത്. ഇനി ലാബിലിറ്റി സൈഡിൽ വരുന്ന ഐറ്റംസ് നോക്കാം. ക്യാപിറ്റൽ 2 lakh, അതിനോട് നെറ്റ് പ്രോഫിറ്റ് 96,000 ആഡ് ചെയ്യുക. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കമ്പ്യൂട്ട് ചെയ്യുക. 2 lakhൻ്റെ 10% 20,000, അപ്പം ക്യാപിറ്റലിൻ്റെ മൊത്തം വാല്യൂ 3,16,000. അതിൽ നിന്ന് നമ്മൾ ഡ്രോയിങ്സിൻ്റെ വാല്യൂ 40,000 കുറച്ചാൽ ബാക്കി 2,76,000 ഉണ്ടാവും. പിന്നെ നമ്മൾ ലോൺ ഫ്രം ബാങ്ക് 40,000, അതിനോട് ആഡ് ഇൻട്രസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് 6,000 ചെയ്താൽ 40,000 + 6,000 46,000 കിട്ടും. ബിൽ പേയബിൾ 20,000, സൺട്രി ക്രെഡിറ്റേഴ്സ് 40,000, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് 20,000, അതിനോട് ഇൻട്രസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് ആഡ് ചെയ്താൽ 20,000 + 3,000 23,000 കിട്ടും. ഔട്ട്സ്റ്റാൻഡിങ് ലാബിലിറ്റീസ് സാലറീസിൻ്റെ 10,000, വേജസിൻ്റെ 20,000 ആഡ് ചെയ്യുക, മൊത്തം 30,000. അപ്പം നമ്മൾ തന്നിട്ടുള്ള എല്ലാ ഐറ്റംസും ബാലൻസ് ഷീറ്റിലേക്ക് എടുത്തെഴുതി. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റിനെ ടാലിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും കമ്പ്യൂട്ട് ചെയ്യുക. 2,76,000 + 46,000 + 20,000 + 40,000 + 23,000 + 30,000 is equal to 4,35,000 ലാബിലിറ്റി സൈഡിൻ്റെ ടോട്ടൽ. അസറ്റ് സൈഡിൻ്റെ ടോട്ടൽ 60,000 + 50,000 + 72,000 + 20,000 + 1,20,000 + 63,000 + 10,000 + 25,000 + 50,000 4,35,000 ആണ് അസറ്റ് സൈഡിൻ്റെ ടോട്ടൽ. അപ്പോൾ രണ്ട് സൈഡും കൃത്യമായിട്ട് ടാലി ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ബാലൻസ് ഷീറ്റിൽ പ്രോബ്ലം ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്.